നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണയാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, സ്പെഷ്യലി ഫോർ യു. നഗരത്തിലെ ഓടകളിലേക്ക് മാലിന്യം ഒഴുക്കിവിടുന്ന സ്ഥാപനങ്ങൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുത്ത കൊണ്ടോട്ടി നഗരസഭ. ഹോട്ടലിൽ നിന്നുള്ള മാലിന്യവും കക്കൂസ് മാലിന്യവും ഉൾപ്പെടെ കൊണ്ടോട്ടി ബൈപ്പാസ് റോഡിലെ ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി നഗരസഭ കണ്ടെത്തി. ഇതേ തുടർന്നാണ് നടപടി. ഓടകൾ ശുചീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതി ദിവസങ്ങൾക്ക് മുൻപാണ് ആരംഭിച്ചത്. തുടർന്ന് സ്ലാബ് നീക്കി ചെളി നീക്കുന്ന പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നത്. ഇതിനിടയിലാണ് ചില സ്ഥാപനങ്ങൾ പൈപ്പ് വെച്ച് ഓടയിലേക്ക് മാലിന്യം ഒഴുക്കുന്നതായി കണ്ടെത്തിയത്. ഹോട്ടൽ, വസ്ത്രാലയം, ബാങ്ക്, ഫുഡ്വെയർ എന്നിവ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളിൽ നിന്നാണ് മാലിന്യം എത്തുന്നത്. ഇവരോട് സ്ഥാപനം അടച്ചുപൂട്ടാൻ നഗരസഭ ആവശ്യപ്പെട്ടു. ഇവർക്ക് അടുത്ത ദിവസം പിഴ ചുമത്തുമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് നഗരസഭാ അധ്യക്ഷ നിത ഷഹീർ പറഞ്ഞു. നമുക്കറിയാം, നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിരുന്നു വെള്ളക്കെട്ടിൻ്റെ ഒരു പ്രയാസം കൊണ്ടോട്ടി ടൗണിൽ. അപ്പോൾ അതിൻ്റെ ബേസ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് എന്നുവെച്ചാൽ ഡ്രൈനേജ് ക്ലീൻ ചെയ്യുക എന്നുള്ള തീരുമാനം എടുത്തിട്ട് ഒരാഴ്ചൻ്റെ ഉടനീളമായിട്ട് ഇപ്പോൾ ഡ്രൈനേജ് തുറന്ന് അത് ക്ലീൻ ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഈ മാലിന്യജലം അതിലേക്ക് ഒഴിക്കുന്നത് കണ്ടത്. നമുക്കറിയാം, ഇപ്പം നമുക്ക് മാലിന്യമുക്ത നവകേരളം 2.0 എന്ന് പറഞ്ഞിട്ട് ഒട്ടാകെ നമ്മൾ ചെയ്തു വരുന്നതാണ്. അപ്പം ആ ലെവലിൽ നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മളെ ജലത്തെ സംരക്ഷിക്കുക എന്നുള്ളതിനുപരി അതിനെ മലിനമാക്കുന്നതിന് നല്ല തന്നെ കർശനമായ നടപടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് ഒരു 3-4 പൈപ്പുകൾ ആ ഡ്രൈനേജിലേക്ക് വന്നത് കണ്ടത്. അപ്പോൾ ഇന്നലെ കണ്ട ഉടനെ തന്നെ ഉദ്യോഗസ്ഥർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി അവരത് ചെയ്തിട്ട് സജ്ജീകരണമായിട്ട് ബാക്കി നടപടികൾ 2ാം ഘട്ടത്തിലേക്ക് കടക്കുന്നതാണ്. എയർവൺ ന്യൂസ്, കൊണ്ടോട്ടി. സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ മികച്ച കളക്ഷനും വിശാലമായ പാർക്കിംഗും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.